എ, ഇ എന്നീ 2 വവ്വൽസ് അടങ്ങിയ വേർഡ്സാണ് നമ്മൾ ഇന്ന് വായിക്കുന്നത്. എ എന്ന വവ്വൽ മിഡിലും, അത് കഴിഞ്ഞിട്ടൊരു കോൺസണൻറ്റും, പിന്നെ അവസാനം ഇ എന്ന വവ്വലും വന്ന വേർഡ്സാണ് നമ്മൾ വായിക്കുന്നത്. അങ്ങനെയുള്ള വേർഡ്സിൻ്റെ ഉച്ചാരണം എങ്ങനെയാണെന്ന് നോക്കാം. കേക്ക്, കേക്ക്, ലേക്ക്, ലേക്ക്, കെയിൻ, കെയിൻ, കേജ്, കേജ്, കെയിം, കെയിം, കേസ്, കേസ്, സെയിം, സെയിം, ബേസ്, ബേസ്, ഷെയ്ക്ക്, ഷെയ്ക്ക്, ഷെയ്ഡ്, ഷെയ്ഡ്, വെയ്ഡ്, വെയ്ഡ്, സ്പേസ്, സ്പേസ്, പ്ലെയിൻ, പ്ലെയിൻ, ഫ്ലേക്ക്, ഫ്ലേക്ക്, ട്രേഡ്, ട്രേഡ്, സ്റ്റേജ്. സ്റ്റേജ്. അപ്പോൾ ഈ വേർഡ്സൊക്കെ നോക്കിയാൽ നമുക്ക് മനസ്സിലാവും എന്തേ, എയും ഇയും എല്ലാ വേർഡ്സിലും ഉണ്ട്. എക്ക് ശേഷം ഒരു കോൺസണൻ്റ് ഉണ്ട്, അതിന് ശേഷമാണ് അവസാനമായിട്ടാണ് ഇ വരുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള വേർഡ്സൊക്കെ നമ്മൾ എയ് എന്ന ഉച്ചാരണമാണ് വരിക. വായിച്ചോളൂ. കേക്ക്, ലേക്ക്, കെയിൻ, കേജ്, കെയിം, കേസ്, സെയിം, ബേസ്, ഷെയ്ക്ക്, ഷെയ്ഡ്, വെയ്ഡ്, സ്പേസ്, പ്ലെയിൻ, ഫ്ലേക്ക്, ട്രേഡ്, സ്റ്റേജ്. എയും ഇയും എല്ലാ വേർഡ്സിലും ഉണ്ട്. എക്ക് ശേഷം ഒരു കോൺസണൻ്റ് ഉണ്ട്, അതിന് ശേഷമാണ് അവസാനമായിട്ടാണ് ഇ വരുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള വേർഡ്സൊക്കെ നമ്മൾ എയ് എന്ന ഉച്ചാരണമാണ് വരിക.